കവിത വസന്തപ്പിറവി. രചന അമീൻ റാസി രണ്ടത്താണി. വാനം കാണാനാകാതെ മീനുകൾ ഇരുള് കുടിച്ച് അഭിരമിക്കുന്ന കാലം. ഒരു നീണ്ട പുഴ അങ്ങനെ മെല്ലിച്ചു കിടക്കുന്നു. ആകാശത്തിൻ്റെ തുടുകവിളിൽ ചോന്ന ചിരിക്കലയുടെ പാടിൽ അന്ന് ആദ്യമായി അന്തി വെളുത്തു. പുഴപ്പള്ള തൊടാൻ, പുയ്യാപ്പിളയെ കാണാൻ കുളിർക്കാറ്റു വന്ന ആദ്യ രാവ്. പാതിരാമുറിഞ്ഞ് ദസ്വിമാല തൊടുത്ത് മൊല്ലാക്ക പള്ളിക്ക് പോണ നേരം തെളിനീരു പൊടിഞ്ഞ് പുഴപ്പേറ് നടന്നു. ഉലകത്തിൻ്റെ പേരെന്ന് അത്തിമരക്കൊമ്പിലിരുന്ന് വണ്ണാത്തിക്കിളി കൂവി. പുഴപ്പേററിഞ്ഞ് മക്കാക്കുടിലുകളിൽ തേന്മഴ പെയ്തു. കാറ്റുപറഞ്ഞ കഥയിൽ തളിർത്തു വാസനിച്ചതൊക്കെയും പുഴപ്പേറായിരുന്നുവെന്ന് ഒറ്റപ്പല്ലുകാട്ടി ഉമ്മൂമ്മ കുണുങ്ങി പറഞ്ഞു. അനന്തരം കൽത്തടം പൊട്ടിച്ചു. മതങ്ങൾക്കിടയിലൂടെ, മനുഷ്യർക്കിടയിലൂടെ പുഴ നിറഞ്ഞു കവിഞ്ഞൊഴുകി. പുഴ തണലെന്ന് മാലോഖർ അമ്പരം പറഞ്ഞു. അമ്പലപ്പടിക്കലിരുന്നു മൺദൈവങ്ങൾക്ക് ചോറു വിളമ്പുന്ന ഒരു പറ്റം മനുഷ്യരെ പുഴ കണ്ടുമുട്ടി. അകങ്ങളിലേക്ക് വിമോചനത്തിൻ്റെ വിത്തിറക്കി വെള്ളമൊഴിച്ച് പുഴ ഒഴുക്കു തുടർന്നു. പുഴ രക്ഷയെന്ന് മിണ്ടാക്കല്ല് അടക്കം പറഞ്ഞു. ഉഷ്ണത പാർത്ത ത്വായിഫിൻ്റെ മൺതരികൾക്ക് കുളിരുകാച്ചാൻ പുഴകളും മീനുകളും ഒന്നിച്ചൊഴുകി. കൂതറ മനസ്സുകൾ കച്ചറകളെറിഞ്ഞ് വിദ്വേഷത്തിൻ്റെ ചുകവിഷം കലക്കി പുഴയെ നോവിച്ചു. പ്രളയച്ചീറായി വരാത്ത പുഴമനസ്സുകണ്ട് പുഴക്ഷമയെന്നു വൈരികൾ അറുത്തു പറഞ്ഞു. കയ്പുനീരു പൊതിഞ്ഞുവച്ച സമൂഹത്തെ ഉരുണ്ട പർവ്വതങ്ങളുടെ പല്ലക്കിലിട്ട് പൊടിച്ചുകളയാമെന്ന് പുഴയോട് ജിബ്രീൽ വമ്പു പറഞ്ഞു. തെളിനീരിൻ്റെ ലാവയല്ലാതെ പൊടിയരുതെന്ന് പുഴ മറുത്തു പറഞ്ഞു. പുഴയിളവെന്ന് കണ്ണീരൊലിപ്പിച്ചു മേലാപ്പ് വിങ്ങിപ്പറഞ്ഞു. ഭൂമി നിലയ്ക്കാത്ത പുഴയൊഴുക്കിൻ്റെ സൗന്ദര്യശാസ്ത്രം. പുഴ ദേശങ്ങളെ നനച്ച് കുലം കുത്തി തിടം വെച്ച് തമ്പുരാനിലേക്കൊരു ഉന്മാദക്കടൽ വരയ്ക്കുന്ന ലോകൈകരുടെ കേന്ദ്രബിന്ദു. സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.